നമസ്കാരം. എന്താണ് ലഡു വിതരണം? എന്താണ് പുതിയ സന്തോഷം? സന്തോഷല്ലേ ചേട്ടാ, ലഡു ഒക്കെ വിതരണം ചെയ്യുന്ന കേട്ടില്ലേ. കഴിക്കേ മുഖേഷേട്ടാ, ഒരെണ്ണം. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, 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 വേണ്ട. വേറൊന്നുമല്ല, ഞാൻ ചാർജ് എടുത്തു. നീയാണല്ലോ ചാർജ് എടുത്തോണ്ട് പോയത്. എടുത്തോണ്ട് പോയത് തിരിച്ചുകൊണ്ട് തരണ്ടേ? എന്റെ ഐഫോണിന്റെ ചാർജർ ആട്ടാ. അത് എടുത്തോണ്ട് പോയത് പോലെ അതിന്റെ സന്തോഷം ലഡു എനിക്ക് തന്നെ കൊണ്ടുതരും. ഇതൊരു വലിയ മര്യാദയാണത്. എന്റെ പിഷായിട്ട് നിന്റെ ചാർജർ എടുത്തോണ്ട് പോയതല്ല, പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ചാർജ് എടുത്തു. ശരി, ഹോസ്പിറ്റലിലെ ചാർജർ നീ എടുത്തു, നിനക്ക് ഇത് തന്നെ പണി. ഞാൻ മെന്റൽ ഹോസ്പിറ്റലിൽ ചാർജ് എടുത്തു എന്നാ ഈ പറയണത്. നന്നായി ആ തീരുമാനം എടുത്ത്. നീ മെന്റൽ ഹോസ്പിറ്റലിൽ പോയി ചികിത്സിച്ച് നീ സുഖമായിട്ട് വന്ന എപ്പിസോഡ് ചെയ്താൽ മതി, നമുക്ക് കുഴപ്പമൊന്നുമില്ല. മാറിയിട്ട് വന്നാ മതി. എന്റെ ചേട്ടാ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ മെന്റൽ ഡോക്ടർ മനോജ്. ഡോക്ടർമാർക്ക് തന്നെ മെന്റലായ പിന്നെ എന്തോ ചെയ്യാനും. ഈ പ്രാന്തന്മാരൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ മെന്റൽ രോഗികളൊക്കെ ചികിത്സിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ ചാർജ് എടുത്ത ഡോക്ടറാണെന്ന്. ഓ അങ്ങനെ, ശരി. മനോജ്, അങ്ങനെ ഹോസ്പിറ്റലൊക്കെ കയറി ചികിത്സിക്കാൻ പ്രാന്തിനെ പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ടോ? പ്രാന്തിനെ പറ്റിയൊക്കെ എവിടെയെങ്കിലും പഠിപ്പിക്കൂ. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഭ്രാന്തിന്റെ ചികിത്സയെ പറ്റി പഠിച്ചിട്ടുണ്ടോന്ന് ഞാൻ ഉദ്ദേശിച്ചത്. പഠിച്ചിട്ടുണ്ടോന്ന്? പിന്നെ 6 മാസം ഞാൻ ഭ്രാന്താശുപത്രി കിടന്നില്ലേ? വേറൊന്നിനല്ല, ഡിഗ്രി എടുക്കാൻ വേണ്ടി. അല്ല, ഇതിന്റെ ഈ ട്രീറ്റ്മെന്റ് ഒക്കെ എങ്ങനെയാണ്? മനസ്സിലായില്ല. ട്രീറ്റ്മെന്റ് 3 വിധമാണ് ചേട്ടാ. ചില രോഗികളെ നമ്മൾ പേടിപ്പിച്ച് അനുസരിപ്പിക്കും, ചിലവരെ നമ്മൾ മരുന്ന് കൊടുത്ത് അനുസരിപ്പിക്കും. അങ്ങനെ പേടിപ്പിച്ച് ചികിത്സിപ്പിക്കും. സർഗം സിനിമയിൽ തിലകൻ സാറ് ചേട്ടനെ പേടിപ്പിച്ച് മരുന്ന് കഴിപ്പിക്കണല്ലേ, അതിന്റെ വേറൊരു ടെക്നിക്കാണ്. പക്ഷെ ഞാൻ ഇത് 2 വല്ല പ്രയോഗിക്കുന്നത്. ഞാൻ രോഗികൾക്ക് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് വേറെയാ, വളരെ വ്യത്യസ്തമാണ്. സ്നേഹം കൊടുത്ത് ആ സ്നേഹം തിരിച്ചു വാങ്ങുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. ചേട്ടാ, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഒരു രോഗിയുണ്ട്, ഇത്തിരി കൂടിയ രോഗമാണ് അവന്. സുമേഷ് തമ്പി. അറിയോ, എനിക്കറിയാം. കലൂരത്തിനുള്ളിലോട്ട് പോകുമ്പോ വളവില് വീടൊക്കെ ഉള്ള അവൻ തന്നെ, അവൻ തന്നെ. അവൻ ഈ രോഗം മൂർച്ഛിച്ച സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഞാൻ സ്നേഹം നടിച്ച് അവന്റെ കൂടെ കൂടി. ഒരു ദിവസം അവനൊരു ട്യൂബ് നശിപ്പിച്ചു, ഞാൻ കൂടെ കൂടി. ഏത്? പക്ഷെ സ്നേഹം പിടിച്ചു വാങ്ങാനായിട്ട്. 2 ദിവസം അവൻ 2 ട്യൂബ് നശിപ്പിച്ചു, ഞാൻ കൂടെ കൂടി. 3 ദിവസം ഇവൻ എന്താ ചെയ്തതെന്ന് അറിയാമോ? ഒരു LED TV ഇരിപ്പുണ്ടായി, അത് നശിപ്പിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല, കൂടെ കൂടി. 4 ദിവസം ഞങ്ങളുടെ MD കാർ തല്ലി പൊളിച്ചു, കണ്ടില്ല, സ്നേഹം പോകുന്നോർത്ത് കൂടെ കൂടി. അങ്ങനെ അവന്റെ അസുഖം ഏകദേശം കുറഞ്ഞു. ഒരു ദിവസം ഞാൻ കേറി വന്നപ്പോ ഇവൻ അവിടുത്തെ ഒരു നേഴ്സിനെ നശിപ്പിച്ചു. അയ്യോ, ആണ് ഞാൻ എന്ത് ചെയ്യണമെന്നോർത്ത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് പോലീസുകാർ വന്ന് എന്നെ അറസ്റ്റ് ചെയ്തു. അയ്യോ, അല്ല, അതങ്ങനെ അവനെല്ലേ തെറ്റ് ചെയ്തു, അവനല്ലേ ശിക്ഷിക്കേണ്ടത്? അവന് പ്രാന്തല്ലേ? അവന് പ്രാന്തുണ്ടെന്ന് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്ത സർട്ടിഫിക്കറ്റ് കാണിച്ച് അവൻ രക്ഷപ്പെട്ട്, ഞാൻ പെട്ട്. അല്ലപ്പാ, ആ ഹോസ്പിറ്റലിൽ ചാർജ് എടുത്തതിന്റെ സന്തോഷത്തിലാണോ ഈ ലഡു വിതരണം? അയ്യോ, ഇതല്ല, ഞാൻ ചികിത്സിച്ച 2 രോഗികൾ മുഴുപ്രാന്തായിരുന്നു. ഇന്ന് അവരുടെ അസുഖം മാറി, ജിൻഡോയും പ്രശാന്തും. അവരിപ്പോ രോഗവിമുക്ത, അതിന്റെ പേരിലാണ്. സത്യമായിട്ടും എങ്ങനെയാണ് അത്ര പെട്ടെന്ന് അസുഖം മാറുന്നത്? എന്റെ കൈപുണ്യം, ഐശ്വര്യം. അല്ല, ഇവർക്ക് രോഗം മാറിയെന്ന് എങ്ങനെ മനസ്സിലായി? സിമ്പിൾ, ഒരു മനഃശാസ്ത്രജ്ഞന്റെ ബുദ്ധിയും വിവേകവും വെച്ച് എനിക്കത് മനസ്സിലായി. ഏത് മനഃശാസ്ത്രജ്ഞന്റെ? എടാ, ഞാൻ തന്നെ. വേറൊന്നുമല്ലേട്ടാ, ഹോസ്പിറ്റലിലെ വാട്ടർ ടാങ്കിൽ വെള്ളത്തിൽ വീണ മരണത്തോട് മല്ലടിച്ച നമ്മുടെ സൗണ്ട് സോണിയെ ഈ പ്രശാന്തും ജിൻഡോയും ചേർന്ന് പൊക്കിയെടുത്തു രക്ഷപ്പെടുത്തി. എനിക്കപ്പൊ തന്നെ മനസ്സിലായി, ഇവർക്ക് വിവേചന ബുദ്ധി വന്നു, ഇവരുടെ അസുഖം മാറി. അത് ശരിയാണ്, ഒരാൾ വെള്ളത്തിൽ വീണ് ചാകാൻ പോവാണ് നല്ല ബുദ്ധിയുള്ളവർക്കല്ലേ മനസ്സിലാവുള്ളൂ, തലയ്ക്ക് കുഴപ്പമുള്ളവർക്കൊന്നും മനസ്സിലാവില്ല. അങ്ങനെ രക്ഷിച്ചെങ്കിൽ പ്രാന്ത് മാറിയിട്ടുണ്ട്. എന്നാൽ എനിക്ക് അങ്ങോട്ട് വിശ്വാസം പോരാ. കാര്യം എന്ന് പറഞ്ഞാൽ ഉടനെ ഒരു സൗണ്ട് സോണി എന്താ അതിനകത്ത് വെള്ളത്തിൽ വീഴുക, ഇവര് പോയി രക്ഷിക്കുക, അതൊന്നും അങ്ങനെ നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. ഇതിങ്ങനെ പറയുന്ന എനിക്കറിയാ, അതുകൊണ്ട് ഞാൻ ഈ കാഞ്ഞിരപ്പറ്റം പ്രശാന്തിനെയും ജിൻഡോനെ ഇവിടെ വിളിച്ചിട്ടുണ്ട്, കൊണ്ടുവരും. ജിൻഡോ, പ്രശാന്തേ, വാ. ഹായ് മുകേഷ്, ഉഷാറടി. ഹായ്. ഇതാണ് പ്രശാന്ത് ജിൻഡോ. രോഗിയായിരിക്കുന്നതിന് മുമ്പ് മുകേഷ് ഏട്ടന്റെ ഒരുപാട് സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. താങ്ക് യു. പിഷാരടിയുടെ കോമഡിയും കണ്ടിട്ടുണ്ട്. താങ്ക് യു. അതിനുശേഷമാണോ ഈ രോഗം ഉണ്ടായത്? ഏട്ടാ, അയ്യോ, മനോജേട്ടാ. യെസ്. മനോജേട്ടന്റെ സിനിമയിലെ അഭിനയം കണ്ടിട്ടുണ്ടല്ല, ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ശരി, അതിരിക്കട്ടെ. ഈ ഡോക്ടർ പറഞ്ഞ് ശരിയാണോ, വാട്ടർ ടാങ്കിൽ വീണ സൗണ്ട് സോണിയെ നിങ്ങൾ രണ്ടുപേരും കൂടെ ആണ് രക്ഷപ്പെടുത്തിയത്? ഞാൻ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ലല്ലോ. വെള്ളത്തിൽ വീണ ശബ്ദം കേട്ട് നോക്കിയപ്പോ വെള്ളത്തിൽ വീട് കിടക്കുന്ന സോണിയാണെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല, ഇടുത്ത് ചാടി ജീവൻ രക്ഷിച്ചു. ആശുപത്രിയിലാണോ? സോണി വെള്ളത്തിൽ വീണ് ഫുള്ളായിട്ട് അങ്ങ് നനഞ്ഞുപോയി. എന്നിട്ട്
പാവ പനി വരൂലേ, അതുകൊണ്ട് ഞാൻ തലയും പിടിച്ച് ഇവൻ കാലും പിടിച്ചോണ്ട് ശരിക്കണ്ട് പിഞ്ഞ് അയലും ഉണക്കാൻ വേണ്ടി ഷോക്കായോ? എനിക്ക് ഷോക്കായിന്നല്ല, ഇവന്മാർക്ക് ഷോക്ക് കൊടുക്കാൻ നേരം നടക്ക, മഴ പെയ്യാൻ പോടും നടക്കാൻ. മഴ പെയ്ത് തന്നെ കുഴപ്പം, മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ നനയൂലേ, പിന്നെ എന്നെ ഇവന്മാർ രണ്ടുപേരും കൂടി പിഴിഞ്ഞ് സോണിനെ ഉണക്കാൻ ഉണക്കാനായിട്ട് മനസ്സിലായോ?